من كل غافد منهم جماعين وإلى أربعة أقطاب الأربعة خاصة وأربعة المجتهدين وعلمائك العاملين وسائر أوليائك الكرام أينما كانوا من مشارق الأرض إلى مغاربها اللهم اجعل ثواب قراءتنا إلى حضرة من دفن في هذه البلدة من الأولياء والسادات والصالحين اللهم علم قدرهم وعل درجاتهم وأمدنا بمددهم وأفضلنا من فضولاتهم وأنفعنا بعلومهم وأسرارهم أنبار بركاتهم في الدارين اللهم اجعل ثواب قراءتنا بركة دعائنا إلى حضرة أستاذنا خاصة اللهم ارفع درجته اللهم أكرم مثواه اللهم ارفع درجته وأكرم مثواه وأشرنا معه في جنتك التي لا يسمعون فيها لغوا إلا سلاما وإلى أرواح سائر من ماتوا منا وأموات جميع المسلمين اللهم اغفر لنا ولهم وارحمنا وإياهم وجمع بيننا وبينه وبينهم في دار جناتك النعيم اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله سبحان ربك رب العزة عما يصفون എല്ലാവരും ഖുർആൻ തുറങ്ങുക. ബിസ്മില്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫമൻ അളമ മിമ്മൻ കദബ അലല്ലാഹി വകദബ ബിസ്സുദഖ ബിജാഅഹു വലൈസ ഫീ ജഹന്നമ ഫവല്ലിൽ കാഫിരീൻ വല്ലദീ ജാഅ ബിസ്സുദഖി വസദഖ ബിഹി ഉലൈക ഹുമുൽ മുത്തഖൂൻ ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം ദാലിക ജസാഉൽ മുഹ്സിനീൻ യുകഫിറു അല്ലാഹു അൻഹും അസ്വഅ ലദീ അമിലു വയജ്സിയഹും അജ്റഹും ബിഅഹ്സനി ലദീ കാനൂ യഅമലൂൻ അലൈസ അല്ലാഹു ബികാഫിൻ അബ്ദഹു വയഖൗഫിഫുനക ബില്ലദീന മിൻ ദൂനിഹി വമൻ യുദ്രില്ലാഹു ഫമാലഹു മിൻ ഹാദി മൻ യഹ്ദില്ലാഹു ഫമാലഹു മിൻ മുദില്ല അലൈസ അല്ലാഹു ബിഅസീസിൻ ഇൻതിഖാം വലഇൻ സഅലനി അജലിൻ മുസമ്മ ഇന്ന ഫീ ദാലിക ലായാത്തിൻ ലഖൗമി യതഫക്കറൂന മിത്തഖദൂ മിൻ ദൂനില്ലാഹി ശഫാഅ ഖുൽ അവലൗ കാനു ലാ യംലികൂന ശൈഅൻ വലാ യഖീറൂന ഖുൽ ലില്ലാഹി ശഫാഅത്തു ജമീഅ ലഹു മുൽക്കു സമാവാത്തി വൽ അർദ് സുമ്മ ഇലൈഹി തുർജഊന الانسان ضرون دعانا ثم اذا خبلناه نعمه منا فقال انما اوتيت ولا علم بل هي فتنه ولكن اكثرهم لا يعلمون قد قال الذين من قبلهم ما غنى انهم ما كانوا يكسبون فاصابهم سيئات ما كسبوا والذين ظلموا من هؤلاء سيصيبهم سيئات ما كسبوا ما هم بمعجزين اولم يعلموا ان الله يبسط الرزق لمن يشاء ويقدر ان في ذلك لآيات لقوم يؤمنون يا عبادي الذين اسرفوا على انفسهم لا تقنطوا من رحمة الله ان الله يغفر الذنوب جميعا انه هو الغفور الرحيم وانيبوا الى ربكم واسلموا له من قبل ان ياتيكم العذاب ثم لا تنصرون واتبعوا احسن ما انزل اليكم من ربكم من قبل ان ياتيكم العذاب بغتة وانتم لا تشعرون ان تقول نفس يا حسرة على ما فرطت في جنب الله وان كنت لمن الساخرين أو تقول لو أن الله هداني لكنت من المتقين أو تقول الذين اتقنوا ولو أن اتقنوا فأكثر من المحسنين ولقد جاءتك آياتي فكذبت بها واستكبرت وكنت من الكافرين ويوم القيامة ترى الذين كذبوا على الله وجوههم مسودة أليس في جهنم خلد المتكبرين يرجي الله ويوم التقوى من خاطرهم لا يمسهم سوء ولا هم يحزنون الله خالق كل شيء وهو على كل شيء قدير له مقاليد السماوات والارض الذين كفروا بآيات الله أولئك هم الخاسرون ألف غير ذلك من يعبد أيها الجاهلون ولقد
ما له من هاد ولقد جاءكم يوسف من قبل بالبينات وما زلتم في شك مما جاءكم به حتى إذا هلك قلتم لن يبعث الله بعده رسولا كذلك يضل الله من يشاء من مسرف مرتاب الذين جادلون في آيات الله بغير سلطان نقام كبر مقتا عند الله وعند الذين آمنوا كذلك يتبع الله على كل قلب متكبر جبار قال فرعون يا هامان ابني صرحا لعلي أبلغ الأسباب أسباب السماوات فأكبر إلى إله موسى وإني لأظنه كاذبا كذلك زين لفرعون سوء عمله وصد عن السبيل وما كيد فرعون إلا في تباب وقال الذي آمن يا قوم اتبعوني أهدكم سبيل الرشاد يا قوم إنما هذه الحياة الدنيا متاع وإن الآخرة هي دار القرار من عمل سيئة فلا يجزى إلا مثلها من عمل صالحا من ذكر أو أنثى وهو مؤمن فأولئك يدخلون الجنة يرزقون فيها بغير حساب يا قوم ما لي أدعوكم إلى النجاة تدعونني إلى النار تدعونني لأكفر بالله وأشرك به ما ليس لي به علم وأنا أدعوكم إلى سبيل الرشاد فاستعذ بالله إنه هو السميع البصير خلق السماوات والأرض أكبر من خلق الناس ولكن أكثر الناس لا يعلمون ما يستوي الأعمى البصير والذين آمنوا وعملوا الصالحات والمسيء القليل ما تذكرون إن الساعة لآتية لا ريب فيها ولكن أكثر الناس لا يؤمنون قال ربكم ادعوني أستجب لكم إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين الله الذي جعل لكم الليل لتسكنوا فيه النهار مبصرا إن الله له فضل على الناس لكن أكثر الناس لا يشكرون ذلكم الله ربكم خالق كل شيء لا إله إلا هو فأنى تؤفكون كذلك يؤفك الذين كانوا بآيات الله يجحدون الله الذي جعل لكم الأرض قرارا والسماء بناء وصوركم فأحسن صوركم وأتقن الطيبات ذلكم الله ربكم فتبارك الله رب العالمين هو الحي لا إله إلا هو مخلصين له الدين الحمد لله قل إني نهيت أن أعبد الذين تدعون من دون الله لما جاءني البينات من ربي وأمرت أن أسلم لرب العالمين هو الذي خلقكم من تراب ثم من نطفة ثم يخرجكم طفلا ثم لتبلغوا أشدكم ثم لتكونوا شيوخا ومنكم من يتوفى من قبل ومنكم من يرد إلى أجل مسمى لعلكم تذكرون هو الذي يحيي الميت فإذا قضى أمرا فإنما يقول له كن فيكون ألم تر الذين يجادلون في آيات الله أنى يصرفون الذين كذبوا بالكتاب وبما أرسلنا به رسلنا فسوف يعلمون الأغلال في أعناقهم والسلاسل يسحبون في الحميم في النار يسجرون ثم قيل لهم أينما كنتم تشركون من دون الله قالوا ضلوا عنا بل لم تكن لكم ندعو من قبل شيئا كذلك يضل الله الكافرين ذلك بما كنتم تفرحون في الأرض بغير الحق وما كنتم تمرحون ودخلوا أبواب جهنم خالدين فيها وبئس مثوى المتكبرين فاصبر إن وعد الله حق فإما نرينك بعد الذين يدعون فإنك بإلينا يرجعون ولقد أرسلنا موسى رسلا من قبلك منهم من قصصنا عليه ومنهم من لم نقص عليك وما كان لرسول أن يأتي بآية إلا بإذن الله فإذا جاء أمر الله قضي بالحق وخسر بهالك المبطلون الله الذي جعل لكم الأنعام لتركتم منها ومنها تأكلونكم فيها منافع ولتبلغوا عليها حاجة في صدوركم وعليها وعلى الفلك تهملون
إليكم آياته فهي آيات الله تمكن قبل من يسيروا في الأرض فينظروا كيف كان عاقبة الذين من قبلهم كانوا أكثر منهم أشد قوة وآثارا في الأرض فما أغنى عنهم ما كانوا يكسبون فلما جاءتهم رسلهم بالبينات فريحوا بما عندهم من العلم وعاقبهم ما كانوا به يستهزئون فلما رأوا بأسنا قالوا آمنا بالله وعده وكفرنا بما كنا به مشركين فلم يك ينفعهم إيمانهم لما رأوا بأسنا سنة الله التي قد غلت في عباده وخسر هنالك الكافرون بسم الله الرحمن الرحيم حم تنزيل من الرحمن الرحيم كتاب فصلت آياته قرآن عربي لقوم يعلمون بشيرا ونذيرا فأعرض أكثرهم فهم لا يسمعون وقالوا قلوبنا في أكنة مما تدعونا إليه في آذاننا وقر بإنا وبينك حجاب فاعمل إننا عاملون قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم إله واحد فاستقيموا إليه واستغفروه وويل للمشركين الذين لا يؤتون الزكاة وهم بالآخرة هم كافرون إن الذين آمنوا وعملوا الصالحات لهم أجر غير ممنون قل إنكم تكفرون بالذي خلق الأرض في يومين يتجعلون له أندادا ذلك رب العالمين وجعل فيها رواسي من فوقها وبارك فيها وقدر فيها أقواتها في أربعة أيام سواء للسائلين والمستوى إلى السماء يريد خانقا فقال لها والأرض يتيطر أن نذكرها قالت أعطينا طاعين فقضاهن سبع سماوات في يومين وما في كل سماء أمرها وزينا السماء الدنيا بمصابيح ويخرج ذلك تقدير العزيز العليم فإن ربكم لأنذرتكم صاعقة مثل صاعقة عاد وثمود إذ جاءتهم الرسل من بين أيديهم ومن خلفهم ألا تعبدوا إلا الله قالوا لو شاء ربنا لأنزل ملائكة فإنا بما أرسلتم به كافرون فأما عاد فاستكبروا في الأرض بغير الحق وقالوا من أشد منا قوة ولم يروا أن الله الذي خلقهم هو أشد منهم قوة وكانوا بآياتنا يجحدون فأرسلنا عليهم ريحا صرصرا في أيام نحسات لنذيقهم عذاب الخزي في الحياة الدنيا والعذاب الآخرة أخزى وهم لا ينصرون وأما ثمود فهديناهم فاستحبوا العمى على الهدى فأخذتهم صاعقة العذاب الهون بما كانوا يكسبون نجينا الذين آمنوا وكانوا يتقون يوم ينشر عذاب الله إلى النار فهم ينزعون حتى إذا جاء ما جاءوها شهد عليهم سمعهم وأبصارهم وجلودهم بما كانوا يعملون وقالوا لجلودهم لم شهدتم علينا قالوا انطقنا الله الذي انطق كل شيء وهو خلقكم أول مرة وإليه ترجعون ما كنتم تستطرون أن يشهد عليكم سمعكم ولا أبصاركم ولا جنودكم ولكن ظننتم أن الله لا يعلم كثيرا مما تعملون وذلكم ظننتم وذلكم ظنكم الذي ظننتم بربكم ورداكم فأصبحتم من الخاسرين فإن يصبروا فالنار مثوى لهم وإن يستعتبوا فما هم من المعتبين وقيضنا لهم قوس ربنا زينا لهم من بين أيديهم وما خلفهم وحق عليهم القول فيهم من قد خلت من قبل من الجن والإنس إنهم كانوا خاسرين قال الذين كفرنا اسمعوا لهذا القرآن والغوا فيه لعلكم تغلبون فلنذيقن الذين كفروا عذابا شديدا ولنجزينهم أسوء الذي كانوا يعملون ذلك جزاء أعداء الله النار لهم فيها دار الخلد جزاء بما كانوا بآياتنا يجحدون وقال الذين كفروا ربنا أرنا الذين أضلانا من الجن والإنس تحت نجلهما تحت أقدامنا ليكونا من الأسفلين إن الذين قالوا ربنا الله ثم استقاموا فتنزل على الملائكة والملائكة لا تخافوا ولا تحزنوا وابشروا بالجنة التي كنتم توعدون أن أولياكم في الحياة الدنيا في الآخرة ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون أجلا من خلق الرحيم ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين لا تستوي الحسنة ولا السيئة كفى بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم وما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم وما ينزغنهم من الشيطان ثم استعذ بالله إنه السميع العليم ومن آيات الليل والنهار والشمس والقمر لا تسجدوا للشمس ولا للقمر واسجدوا لله الذي خلقهن إن كنتم إياه تعبدون وإن استكبروا فالذين عند ربك يسبحون له بالليل والنهار وهم لا يسأمون ومن آياته أنك ترى الأرض خاشعة فإذا أنزلنا عليها الماء اهتزت وربت إن الذي أحياها لمحيي الموتى إنه على كل شيء قدير إن الذين يلحدون في آياتنا لا يخفون علينا فمن يلقى في النار خير أفمن يلقى في النار خير من يأتي بالليل القيامة إنه لا شيء إنه ما تعبدون
الصادقون.
എല്ലാവരും ഒരു 100 തഹ്‌ലീൽ ചൊല്ലുക. جددوا إيمانكم ونظروا قلوبكم بقول لا إله إلا الله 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 لا إله لا اله الا الله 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 لا اله الا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله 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 لا إله إلا الله محمد رسول الله صلى الله عليه وسلم ഇനി അനുസ്മരണ നമ്മുടെ അനുസ്മരണ സദസ്സും അതുപോലെ സമാപന ജൽസയുമാണ് നടക്കാനിരിക്കുന്നത്. അതിന് മുമ്പ് ഇവിടെ ഷെയ്ഖുനായുടെ അനുസ്മരണയുമായുള്ള അനുബന്ധിച്ചുള്ള മർഫിയത്തും ഒരു മൗലിദും ഇതൊരല്പഭാഗവും മോദി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പ്രവേശിക്കാം. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് കുടിച്ചോളിത്. ഇത് ഇതിൻ്റെ ഒരു തബറുക്കാണ്.
بسم الله الرحمن الرحيم سبحان الذي يطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا وأخرجه في الأرض كما قدر وأبدا وألبسه خلة الجمال التي لم يلبسها أحدا فولد بوجه النخجل قمرا وفرقدا ألا هو الذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وسار لهبها مخمدة ورأت أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددة ودخل عليه الأنبياء وهم يقولون لها إذا ولدت شمس الفلاح والهدى فسميه محمدا قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام بألف عام يسبح الله ذلك النور وتسبح الملائكة بتسميعه فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته فأهبتني الله بآدم عليه السلام إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على شفاه قط صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد الشافي المبتغي والحبيب الأرابي ارتكبت على الخطا غير عسير ما أدبت لك أشكو فيه يا كلن عتاش يوم نشر كتابي يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المبتهي والحبيب العربي الشفاعة حبلنا في القيامة مشفقا وأهلنا إلا يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المبتهي والحبيب العربي الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع المبتهي
والحبيب الأرابي ശൈഖുന യുടെ മർസിയത്ത് മദ്ഹ് ഗാനങ്ങൾ ഇപ്പോൾ അറബി ഭാഷയിലായിട്ട് ഒരു ബൈത്ത് രൂപത്തിലാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാ പൊതുവേദിയിൽ ഉസ്താദിനെ പറ്റിയും അതുപോലെ നമുക്കാവശ്യമുള്ള ആത്മീയമായ ഉത്ബോധനങ്ങൾ നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മുഹമ്മദ് അസ്ഹരി പേരോട്, അതുപോലെ ഷെയ്ഖുന താജു ശരീഅത്ത് ആലിക്കു ഉസ്താദ് എല്ലാവരും ഇവിടെ ഇൻഷാ അല്ലാ നമ്മുടെ വേദിയെ ധന്യമാക്കും. لا إله إلا الله محمد رسول الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله بسم ربي ذي الجلال أحمد الله العلي صل يا ربي على الشفيع خير المرسلين لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله نبدأ بسم الله مدح شيخنا الولي نرجو له مهر الذنوب لنا من الله العلي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله كان شيخا عالما في كل فن ماهرا ملجأ الناس ومن كل العيوب طاهرا نور الألباب الظاهر لا إله إلا الله لا إله إلا الله محمد رسول الله نور القلب بإرفان الرحيم الخالق ماهيا عنه من الأخلاق غير لائق لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله يا شيخنا المشهور بالياقوت والدر العلا يا شيخ أحمد كنت فينا مرشدا وخاملا لا إله إلا الله لا إله لا إله إلا الله لا إله إلا الله محمد رسول الله غرقنا بحر الفتون حين شدت الرحال ألقنا بر السرور لدى الإله والجلال لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله كنت نجما طالئا من الجنوب وقد بدا ضوءك الساطئ في شمال كيرلا أبدا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول في الدراسة العلا أتممت نونا كاملا بالعبادة والوقاء أكملت عينا عاملا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد
فقط في كل الفنون اخذا من شيخنا شيخ ابي بكر القرطبي بغيابنا. لا اله الا الله لا اله الا الله لا اله الا الله محمد رسول الله. غصت في بحرين فزت فيهما دار العلوم باقيات الصالحات دام ظلهما العموم. لا اله الا الله لا اله الا الله لا اله الا الله محمد رسول الله. في جوار المنعم منمات بالواليه كنت مرشدا مدرسا سنين خمسه. لا اله الا الله لا اله الا الله لا إله إلا الله محمد رسول الله. وكذا في حضرة القاضي حسين عار الولي معنكوته انتشر في ناس معك يا ولي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. سائر الآفاق سيت الكوتلا نهب العلا بالزهود في الدنيا بقلب نافر من الملا. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. ذقت منك لسر رجالي أسقنا يا شيخنا عرضا لذيذا يستضيء به رجال قلوبنا. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. في جهاد النفس كنت صائما في رجب ومحرم بلا كسل ملال تعب. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. لم تبالي بالدنيا إثار عيش الآخرة راغبا عن اللذائذ واللباس الفاخرة. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. هل رأيت صاحب الهلال غزار الإمام كيف عشت مماثلا بقول ذلك الهمام. لا إله الله لا إله إلا الله لا إله إلا الله محمد رسول الله. في المنام حذر لي من بسوء قد هوى فتيقظ خائفا وخاليا من الهوى. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. لم يخب من جاء إليك شاكيا من السقام لا يخيب من التجاوب لا إله إلا الكرام. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. شاع فينا من خمولك ما علمناه محال كنت في الصبح البليل شاغلا شغل البلاد. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
كمرارا زرت أجمير وسائر المزار سيما الهرمين بلغنا إلى ذات الجبار لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله لما شكاه طالب درسا أشار إلى الولي سيلا سيم ولي فقل له الشيخ الأهيل إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله فزار قطب العالم وتآبراها إلى المقام فإذا دائن لروضة اللون للمرام لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله من أتى إلى جبارك راجيا في نسلكم نال الهنا والفرد والمنى بفضل مددكم لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله كم مريلا برائسا وكم هزينا طائسا نال نيلا منك سهلا آئسا لا طائسا لا إله لا إله إلا الله لا إله إلا الله محمد رسول الله حين ودانا بشوق لقاء وجه الواحد قد بدا من وجهه لو أن يفيد غليل لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله لم تزل مرتقيا إلى العلا يا شيخنا كلنا حسنا حسينا آخذا بأيادنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله ربي وسع قبره وبردن ملجأه روضة من الجنان اجعلا مرقده لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله يا ربنا أن نرفع أعيادنا إليك بشيخنا متوسلين اغفر جميع ذنوبنا لا تخزنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد عمرنا طب بنا نمد سمابنا സമ്മേളനത്തിന് ഒരല്പസമയം കൂടി കാരണം മുഹമ്മദ് അസഹരി ഉസ്താദ് അവർ കാസർഗോഡ് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് എന്ന് വിവരം അറിഞ്ഞു. السلام عليكم ورحمة الله وبركاته. الله سبحانه وتعالى നമ്മുടെ മജ്‌ലിസിനെ അല്ലാഹു പുരുത്തപ്പെട്ട ഒരു മസദസ്സാക്കി ഖബൂലാക്കുന്നുണ്ട്. ഇതിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളെയും അല്ലാഹു തആല പുറത്തു കൊടുക്കും, മാഫാക്കി തരട്ടെ. അവസാനം റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ ജിവാരിൽ അണിചേരാൻ നമ്മൾക്കെല്ലാവർക്കും ബന്ധപ്പെട്ടവർക്കും അല്ലാഹു തോഫീഖ് നൽകുമാറട്ടെ. നമ്മുടെ വലിയ ഉസ്താദായ മർഹൂം മാണിക്കോത്ത് ഉസ്താദ് അവരുടെ ദർജ അല്ലാഹു ഉയർത്തുമാറാകട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ അല്ലാഹു സലാമത്താക്കി തരട്ടെ. പ്രിയമുള്ളവരെ,
1980 വിഭാവപ്പെട്ട ഞാൻ അറിവുമില്ല ഇബാദത്തുമില്ല. ഇത് ഞാൻ അവരുമായി മാണിക്കുവത്ത് വെച്ചാണ് ആദ്യമായി കാണുന്നത്. കാണാൻ ഞാൻ മുമ്പേ കാണുന്നുണ്ട്. ഞാൻ പഠിക്കുന്നൊരു സ്ഥലത്ത് കക്കോവ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ ജോലിയും പഠനവും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത ഒളവട്ടൂർ, അതായത് ഇന്നത്തെ ഉസ്താദിൻ്റെ വലിയ മകളുടെ ഭർത്താവ് അവിടെ കൊയ്യത്ത് പേര് ലോചിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ സന്ദർശിക്കാറുണ്ട് കിതാബ് നോക്കാൻ വേണ്ടി. വേലൂരും ദുയുബന്ധും തഹസീലായി വന്നതിന് ശേഷം ദർശനം നടത്തിയത് കണ്യത്തുസ്താദ് മർഹൻ കണ്യത്തുസ്താദിൻ്റെ നേതൃത്വത്തിലായിരുന്നു. അന്ന് ഞാൻ വളരെ ചെറുതാണ്, ജോലി പഠിക്കുകയാണ്, പക്ഷേ പഠിക്കുന്ന മദ്രസയും ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഈ കൊയ്യത്തിൽ പോയി 1970-71 എൻ്റെ ഓർമ്മ, നാട്ടുകാർക്കറിയാം. അന്ന് ഇവിടെ ജോലി ചെയ്ത് ഇവിടെ നിന്ന് 5 കൊല്ലം ജോലി ചെയ്തതിന് ശേഷമാണ് മാണിക്കോത്തെത്തുന്നത്. ഒരു റമദാനിലായിരുന്നു. റമദാനിൽ ഉസ്താദ് അവിടെ ജോലി തുടങ്ങി, മുദരിസും ഇമാമും ഖത്തീബും എല്ലാം ആയിക്കൊണ്ട്. അങ്ങനെ ഞാൻ ഷവ്വാലിലാണ് ഉസ്താദിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന അവിടെ മദ്രസയിൽ പഠിപ്പിച്ചിരുന്ന ശീന എന്ന് പറയുന്ന, ഇപ്പോൾ അവിടെ ഉണ്ട്, 35 കൊല്ലത്തോളമായി. അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടുപോയി. വേറൊരു ബന്ധു ഞങ്ങൾ ഉണ്ടായിട്ടില്ല. അന്ന് മുതൽ ഒരു ഷവ്വാല് 1980 മുതൽ മർഹൂം ഉസ്താദ് അവരുകൾ വഫാത്താകുന്നത് വരെ ഉറക്കത്തിലും ഉണരലിലും രാത്രിയിലും ഒരേ റൂമിൽ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ജീവിച്ചൊരു പാവപ്പെട്ടൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഉസ്താദിൻ്റെ ഭരണം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമത്തിലായിരുന്നു. ഉസ്താദ് മരിച്ചതിന് ശേഷം ഞാൻ ജോലിക്ക് പോയിട്ടില്ല, ജോലിയിലേറ്റല്ല, കാരണം എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു വിഷമമുള്ളതായതുകൊണ്ട്. എന്നാലും ഉസ്താദിൻ്റെ കരാമത്ത് കൊണ്ടായിരിക്കാം ഒരു വിഷമവും, മാനസികമായിട്ടോ ശാരീരികമായിട്ടോ സാമ്പത്തികമായിട്ടോ ഒന്നും ഇതുവരെ ഇല്ല. എനിക്ക് 9 മക്കളാണ്, അതിൽ 6 പെണ്ണാണ്. ഈ 6 പെണ്ണിനെയും മംഗലം കഴിക്കാൻ വേണ്ടി ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ് ഇതുവരെ ഉണ്ടായത്. ഇത് പറയുമ്പോൾ ഉസ്താദിൻ്റെ കരാമത്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഇബാദത്താണല്ലോ, അതിന് ഒരു നയാ പൈസയും കയ്യിലില്ലാത്ത സമയത്താണ്, നമ്പറാണ് ജോലി ചെയ്യുമ്പോഴാണ് 2 മക്കളെ ഇരട്ടപ്പെട്ട 2 കുട്ടികളെ ഞാൻ വിവാഹം ചെയ്യുന്നത്. അത് മർഹൂം സി എം വലിയുള്ളാഹിയുടെ അടുക്ക് ഞങ്ങൾ 2 പേരും പോയി. അലി കുഞ്ഞുസ്താദ് ഉണ്ടാവില്ല, അലി കുഞ്ഞുസ്താദും ഉസ്താദിൻ്റെ കൂടെ പഠിച്ച വെല്ലൂരും അതുപോലെ പനയത്ത് പള്ളി തിരുറങ്ങാടി പരപ്പനങ്ങാടിയിൽ കൂട്ടുമല ഉസ്താദിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് 7 കൊല്ലം അവിടെ കൂടിയാറ. അങ്ങനെയാണ് ഞാൻ ശൈഖുനയുമായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ മടവുകൂടി ചെന്നപ്പം എനിക്ക് ആദ്യം ഉണ്ടായത് 2 പെൺകുട്ടികൾ, ഇരട്ടപ്പെട്ട കുട്ടികളാണ്. അന്ന് അഞ്ചിരത്ത് അവിടെ ചെന്നപ്പോൾ ചുവന്ന 2 രൂപൻ്റെ ഒരു നോട്ട്, അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, മർഹൂം സിയം വലിയുള്ള ഞങ്ങൾ തന്നു. അലി കുഞ്ഞുസ്താദാണ് അത് പറഞ്ഞത്. ശത്രുന്ന വിളിക്കുന്ന എല്ലാവരും എല്ലാം ആൾ ഇന്ത്യ ശത്രു, ഞാനതിന് യോഗ്യനായിട്ടൊന്നുമല്ല, എല്ലാവരും അങ്ങനെ വിളിക്കുന്നു. സദറി 2 കുട്ടികളാണ്, അത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട് എന്നാ പറഞ്ഞ്, അത് ശരിയാക്കി ശരിയാവുന്നല്ല, അത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മഹദായ ഫദൽ കൊണ്ട് ഉസ്താദിൻ്റെയും മറ്റുമെല്ലാം പ്രാർത്ഥന കൊണ്ട് ഒരേ ദിവസം അന്ന് 2 പേരെയും വിവാഹം ചെയ്ത് വളരെ സന്തോഷത്തിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അതിന് ശേഷമുള്ള 4 മക്കളെയും ഇതേ ഉസ്താദ് തന്നെയാണ് മർഹൂം മാണിക്കോത്ത് ഉസ്താദിനോട് കല്യാണം നിശ്ചയിക്കും വാദം ഉറപ്പിച്ചാളാ അതിന് വേണ്ടി. എന്നിട്ട് ഒരു സംഖ്യ എടുത്ത് എനിക്ക് തരും, ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഞാൻ ആ സംഖ്യൻ്റെ കണക്കൊന്നും പറയേണ്ടി ഇല്ലല്ലോ. അത് തന്ന് പറയും ബാക്കി പൈസ തരേണ്ടിയാണ്, അങ്ങനെ പറയും. ചിലവെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി കാശുകൾ തരാൻ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി അങ്ങനെ തന്നെയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല. അത് എങ്ങനെയാണ് കിട്ടിയത്, എന്താണ് കിട്ടിയത് എന്ന് അള്ളാഹുവിനല്ലാതെ അവർക്കും ഉസ്താദിൻ്റെ കരാമത്ത് കൊണ്ടാണ്. എന്നാൽ ഉസ്താദ് മരിച്ചിട്ട് 8 വർഷമായി.
പതിനൊന്നാം മാസം ഇംഗ്ലീഷ് മാസവും പതിനൊന്നാം മാസം അറബി മാസവും ഒത്തൊരു സമയത്താണ് ബഹുമാനപ്പെട്ടവർ നമ്മളോട് ഇവിടെ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ദഫയുടെ എട്ടാമത്തെ ആണ്ടായിരുന്നു കഴിഞ്ഞ ദുൽഖാദ് 27. അത് ദുൽഖാദും മാസമൊത്ത് ദിവസമൊത്ത് 27 ഞായറാഴ്ചയായിരുന്നു. അത് വലിയൊരു കറാമത്താണ് എട്ടാമത്തെ വർഷത്തിൽ. അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നാലും ഞാൻ മാസത്തിൽ ഹയാത്തുള്ള കാലത്ത് തന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഞാനാണ് ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പലപ്പോഴും പോയെന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാവും, എന്തെങ്കിലും കാശ് കൊടുക്കാനോ. അന്നത്തെ ശമ്പളമൊക്കെ വളരെ അറിയാലോ, 15 രൂപ ശമ്പളത്തിനായിരുന്നു ഞാൻ ജോലി ചെയ്തിട്ടുള്ളത്. 50 രൂപ ജോലിയായിരുന്നു ഉസ്താദിനെന്ന്. മാണിക്കോത്ത് ഞങ്ങൾ ചെല്ലുമ്പോൾ 300 രൂപ എനിക്കും 350 രൂപ സദറെന്ന് പറഞ്ഞ നിലയ്ക്ക് എനിക്കും 350 രൂപ ഉസ്താദിനും. ഉസ്താദിന് പള്ളിയും കൂടി ഉണ്ടായിരുന്നു അന്ന്, ദർശം മാത്രമല്ല, അതിന് സഹായിക്കാൻ പാവപ്പെട്ട ഞാനുണ്ടാകും എന്ന് മാത്രം. ഒരു വിഷമം ഇതുവരെ ഉസ്താദിനും ഉണ്ടായിട്ടില്ല. അന്നും ഉണ്ടായി, ഞാൻ എപ്പോഴും പറയും എന്തെങ്കിലും ഒന്ന് വേണ്ടേ. അപ്പോൾ ഞാൻ എന്ത് വേണ്ടേ, ഒരു മോനല്ലേ ഉള്ളത്, 2 കുട്ടികളാണ്, അത് കുട്ടികളെ കല്യാണം കഴിഞ്ഞാണ്, അത് ഓനോൻ്റെ ഹയാലിൽ ഇങ്ങനെ നടന്നതായിക്കോളൂ. ഒരു 10 വയസ്സിന് സമ്പാദ്യവും ആ മഹാനവറുകൾ ഉണ്ടാക്കിയിട്ടില്ല. എന്നിരുന്നാലും മഹാനവറുകളുടെ ജീവിതം വളരെ നല്ല നിലയിലായിരുന്നു. മുത്താലിമുകൾക്കെല്ലാം അറിയാം, ഈ കാണുന്ന മുത്താലിമുകളെല്ലാം ഇതൊന്നുമല്ല, ആയിരക്കണക്കിന് മുത്താലിമുകളുണ്ട്. വലിയ വലിയ നേതാക്കന്മാരും പ്രാസംഗികന്മാരും അതുപോലെ ഹാഫിലിങ്ങളും എന്ന് വെക്കേണ്ട പല രംഗത്തും പ്രവർത്തിക്കുന്ന ഒരുപാട് മുത്താലിമുകൾ, ആയിരക്കണക്കിന് മുത്താലിമുകളുണ്ട്. അള്ളാഹു തആല അവരെല്ലാം ഉഖ്രവിയായ ആലിമുകൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഉസ്താദിന് ഏറ്റവും നമ്മളെല്ലാം പഠിച്ചതാണല്ലോ രക്ഷിതാക്കൾ, ആത്മാവിൻ്റെ രക്ഷിതാവ് അത് ഗുരുക്കളാണ്, ഉസ്താദുമാരാണ്. അത് നമ്മൾക്കുള്ള വാപ്പം പിതാവും എന്ന് പറഞ്ഞേണ്ട പിതാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ യസദിൻ്റെ പിതാവാണ്. യസദിൻ്റെ പിതാവ് റൂഹിൻ്റെ പിതാവുമായിട്ട് വ്യത്യാസമുണ്ട്. കാരണം റൂഹ് നന്നാവണമെങ്കിൽ അതിന് വെളിച്ചം നൽകണമെങ്കിൽ ഇൽമ് വേണം. ആ ഇൽമ് പകർന്നു കൊടുക്കുന്ന ഉസ്താദാണ് യഥാർത്ഥത്തിൽ. അത് രണ്ടിലേക്കും, മാതാവ് ഏതാണ്, പിതാവ് ഏതാണ്, ജ്യേഷ്ഠൻ എങ്ങനെയാണ്, മറ്റതെങ്ങനെയാണ്, അവരോട് പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് ഉസ്താദുമാർ സാലിഹും യദുഅലഹു, മാതാപിതാക്കൾക്കും എല്ലാവർക്കും പ്രാർത്ഥിക്കുന്ന ഒരു സാലിഹായ സന്താനമുണ്ടാവണം. അത് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ മഹാനവറുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരു മോനും 2 പെൺകുട്ടികളാണ് ഉള്ളത്. പെൺകുട്ടികളെ ഉസ്താദ് ഭർത്താക്കന്മാരാണെങ്കിൽ അതേ ഡിഗ്രിയുള്ള വാക്കവിമാരാണ്. നല്ല ഒരു ഒരു ഉസ്താദ് നിങ്ങൾ അറിയാൻ മതി, 2-ാമത്തെ ഉസ്താദ് അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം മൈദിൻ അഥവാ ഖലീൽ തങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഓർഗനൈസറായിട്ട് ദമാമിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന് നമ്മൾ കിട്ടിയത് വലിയൊരു സുലഭമാണ്. ഒരു ആണ്ടിന് അങ്ങനെ കിട്ടാറില്ല മറ്റു, കാരണം അവിടെ തന്നെ ഉണ്ടാവല് ഹജ്ജിൻ്റെ വേളയിലൊക്കെ അവിടെ തന്നെ ഉണ്ടാവല്. അപ്പോൾ അതും ഒരു വലിയൊരു ഭാഗ്യമാണ് നമ്മളെ ഈ സദസ്സിന്. അള്ളാഹു തആല ഈ സദസ്സിന് കബൂൽ വറുമുറുമായി കബൂൽ ചെയ്യുമാറാകട്ടെ. നീട്ടി പരത്തി പറയാൻ എനിക്ക് സമയമില്ല. എനിക്ക് എൻ്റെ അലിയൻ്റെ മകളുടെ ഒരു നിക്കാഹുണ്ട്. അത് അലിബാഫ കിതങ്ങളാണ് നിർവഹിക്കുന്നത്. 6 മത്സം മാറിമിൻ്റെ ശേഷം അപ്പോൾ നാട്ടിലെത്തിയാൽ അത്യാവശ്യമാണ്. ഇവരെല്ലാവരും കൂടി വന്ന്, ഇവർ വരണമെങ്കിൽ ഞാൻ വരണം, ഞാൻ വന്നെങ്കിൽ ഓലി വരുള്ളൂ എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ട് അവർ വാക്കവിയൊക്കെ. എനിക്ക് തീരെ സുഖം ഇപ്പോഴില്ല, ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഒരു വേദന എല്ലാവർക്കും ഉണ്ട്. എന്നാലും അൽഹംദുലില്ല, ഞങ്ങൾ വിഷമമൊന്നുമില്ല. കുറേ നിൽക്കുമ്പോൾ ഉണ്ടാവുന്നുള്ളൂ. ഇബാദത്തിനൊന്നും ഒരു തടസ്സമുണ്ടായിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഇബാദത്തെ തടസ്സപ്പെടുന്ന ഒരു രോഗങ്ങളും തരാതെ കാത്തു സൂക്ഷിക്കട്ടെ. എല്ലാം അല്ലാതെ നല്ല നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെല്ലാം ബർക്കത്ത് കൊണ്ട് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഇതിന് പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും, ശിഷ്യ മുത്താലി ശിഷ്യന്മാർ അതുപോലെ മറ്റുള്ള നാട്ടുകാർ, ഒളയ പൊയ്യത്തുവയലുകാരെ പറ്റിയ എല്ലാവർക്കും അറിയാം. ഉയ്യത്തുപേർക്ക് എല്ലാവർക്കും അറിയാം. കാരണം ആയിരക്കണക്കിന് വീടുകൾ ഇവിടെ സ്ഥാപിച്ചത് ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ്. ഈ കാസർഗോഡ് ഞാൻ വരുമ്പോൾ കാസർഗോഡ് ജില്ല ഇല്ല, 980 കാസർഗോഡ് ജില്ലയല്ല, അത് കണ്ണൂർ ജില്ലയാണ്. ഇവിടെ നിന്ന് ഒരു മലയാളം എഴുത്തു പോയിട്ട് ഇംഗ്ലീഷ് എഴുത്തു വരെ ഉണ്ടായിരുന്നില്ല ഞങ്ങളൊക്കെ വരുന്ന കാലത്ത്. അത്ര വിഷമത്തിലാണ് ഞങ്ങൾ ഇവിടെ ജീവിച്ചിരുന്നത്. കാരണം ഒരു ബോർഡ് വായിക്കാൻ കഴിയില്ല. ഇപ്പം ഇപ്പോഴും ഉള്ളാത്ത് പോവുകയാണെങ്കിൽ ഇപ്പം ബോർഡ് നോക്കിയിട്ട് നമ്പർ പഠിച്ചു വെച്ചെന്നല്ലാതെ വേറെ ഭാഷ ഒന്നും പഠിച്ചില്ല. ഉസ്താദൊക്കെ പഠിച്ചിട്ടുണ്ടോ? ഉസ്താദിനോട് തന്നെ പലപ്പോഴും തമാശ ചില പറയത്ത് പറയുന്നുണ്ട്, ചില ഈ പുയത്ത് വേലെ ഭാഷയും മറ്റു ഭാഷയും ഒക്കെ.
ഞാനിപ്പോൾ അത് കുറേയൊക്കെ എനിക്ക് കേൾക്കുന്നല്ലാതെ ഇത്രയും കാലമായിട്ട് പഠി അത് നാവിന് വഴങ്ങാറില്ല. കരങ്ങളെ എന്തായാലും വരയിൽ നക്കി നിൽക്കും. പക്ഷേ ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനവും ഒരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിലും ഖബറിലും ഒരു വെളിച്ചമാക്കി നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പാവപ്പെട്ട എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബാങ്ക് കൊടുക്കാൻ ഒരു 6 മിനിറ്റും കൂടിയുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നിസ്കരിച്ച ഉടനെ പൊതുവേദിയിലേക്കാണ് പോകുന്നത്. അതിന് മുമ്പ് ഒരു 6 മിനിറ്റ് ഉസ്താദിൻ്റെ ശിഷ്യനായ അബ്ദുൽ അസീസ് ബാക്കവി നിങ്ങളോട് സംസാരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മഹത്തായ സദസ്സിൽ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ, മുതഅല്ലിമീങ്ങൾ, നല്ലവരായ സഹോദരന്മാർ, അല്ലാഹു തആല നമ്മിൽ നിന്ന് ഈ മജ്ലിസ് സ്വീകരിക്കുമാരാകട്ടെ. നല്ലൊരു ഉപദേശമാണ് ബഹുമാനപ്പെട്ട ഉസ്താദിൽ നിന്ന്. ഉസ്താദിനോട് കൂടെ ഒരുപാട് വർഷം ജോലി ചെയ്ത ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് തന്നത്. അള്ളാഹു അവിടത്തേക്ക് ദീർഘ ആയുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യരായ ഉസ്താദ് അവറുകളുടെ ഖബറിടം അള്ളാഹു സ്വർഗീയമാക്കി കൊടുക്കുമാരാകട്ടെ. ഖബർ വിശാലമാക്കി കൊടുക്കുമാരാകട്ടെ. അവരോടൊപ്പം നമുക്കും ജന്നാത്തുൽ ഫിർദോസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. നാം ആകാംക്ഷയോടെ കാത്തുകൊണ്ടിരിക്കുന്നത് ഷെയ്ഖുന അലിക്കുഞ്ഞുസ്താദ് വറുകളെയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ പേരോട് ഉസ്താദിൻ്റെ മകനെയും ആണ്. അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ദുആയും പ്രഭാഷണവും നടക്കുന്നു. ബാങ്കിൻ്റെ മുമ്പായി 2 മിനിറ്റ് ഉദ്ഖുറു മഹാസിന മൗത്താക്കും മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഹദീസാണ് ഉദ്ഖുറു മഹാസിന മൗത്താക്കും. ഉദ്ഖുറു നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. മഹാസിന മൗത്താക്കും നിങ്ങളിൽ നിന്ന് മൗത്തായിപ്പോയവരുടെ മരിച്ചവരുടെ ഹുസ്നിയത്ത് അവരെ നല്ല കാര്യങ്ങൾ ഈ ഹദീസ് തന്നെ ധാരാളം നമുക്ക് മതി. നാം മഹാന്മാരുടെ മദ്ഹ് പറയുന്നതിനും മൗലിദ് ഓതുന്നതിനും ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ ഹദീസ്. ഉദ്ഖുറു നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞുകൊണ്ടിരിക്കണം. മഹാസിന ഒരുപാട് ഹുസ്നിയത്ത് കുറച്ചും പറഞ്ഞാൽ പോരാ, ഒരുപാട് നന്മകൾ ഒരുപാട് മഹത്വങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. മൗത്താക്കും നിങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഇപ്പോൾ നാം പറഞ്ഞുകൊണ്ടുവരുന്നത് മഹാനായ ഷെയ്ഖുന നമ്മുടെ കണ്ണിലുണ്ണിയായ നമ്മുടെ മാർഗദർശിയായ നമ്മുടെ എല്ലാമെല്ലാമായ ഒരു വെറും ഒരു ഉസ്താദ് എന്ന് മാത്രമല്ല ഒരു ബാപ്പയെപ്പോലെ ഒരു ഉമ്മയെപ്പോലെ നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്ന് നമുക്കൊക്കെ അറിയാം മാണിക്കൂത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാനും അബൂബക്കർ ബാഖവി ഉസ്താദും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ദർസ് മാത്രമല്ല ഉസ്താദ് ചൊല്ലിത്തന്നിരുന്നത് പറഞ്ഞു തന്നിരുന്നത്. പലപ്പോഴും രാവിലെ ചായ ഉണ്ടാക്കാൻ ആ സമയത്ത് ഇന്നത്തെ പോലെ ജമാഅത്തിൻ്റെ ആളുകളെ വകയിൽ നിന്ന് പിന്നെ മറ്റ് ചായയോ ചായപ്പൊടിയോ പഞ്ചസാരയോ മറ്റുള്ള തിന്നാനുള്ള സാധനങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. അന്ന് ഞങ്ങൾക്ക് ചായ കുടിക്കാനും മറ്റു വല്ല വിഷമങ്ങളുണ്ടായാൽ നാം പറയുന്നത് ഉസ്താദിനോടാണ്. ഉസ്താദ് ഒരു ദിവസത്തെ ചായ
നമുക്ക് രാവിലത്തെ വൈകുന്നേരത്തെ ചായ മുടക്കിയിട്ടില്ല, ഒരു നേരത്തെ കടി മുടക്കിയിട്ടില്ല. റസ്ക്കാണെന്ന് തിന്നിരുന്നതോടെ അന്ന സമയത്തുള്ളവർക്കറിയാം, റസ്ക് ഇല്ലേ മോനെ എന്ന് ചോദിക്കും, വിളിക്കുന്നത് മോനെ എന്നാണ്, മോനെ എന്നാണ്. നീ എന്നൊരു ഉപയോഗം നമ്മുടെ എത്ര ചെറിയ ശിഷ്യനോടും ഉസ്താദ് വിളിച്ചിരുന്നില്ല. നിങ്ങൾ മോനെ എന്ന പ്രയോഗമാണ് ബഹുമാനപ്പെട്ട ഉസ്താദിൽ നിന്ന് നമുക്ക് നേടേ പിന്നെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണമില്ലാത്തപ്പോൾ ഭക്ഷണം, ചായ ഇല്ലാത്തപ്പോൾ ചായ, റസ്ക്കില്ലാത്തപ്പോൾ റസ്ക്, പഞ്ചസാര ഇല്ലാത്തപ്പോൾ ആ നിലക്ക്, വെറും ഒരു ദർസിൽ മാത്രം ഒതുങ്ങിയതല്ല. നാം വളരെയധികം നമ്മുടെ വാപ്പയെക്കാളും, ചിലപ്പോൾ പറഞ്ഞാൽ ഉമ്മയെക്കാളും നമ്മളെ അത്യധികം സ്നേഹിച്ച് നമ്മളെ വളരെയധികം ബഹുമാനത്തോടെ വളരെയധികം നല്ല രീതിയിൽ നമ്മെ പോറ്റി വളർത്തിയ ബഹുമാനപ്പെട്ട മാണിക്കൂത്ത് ഉസ്താദ്, അവർക്ക് വേണ്ടി നാം എത്ര ദുആ ചെയ്താലും എത്ര പ്രാർത്ഥിച്ചാലും എത്ര യാസീർ ഓതിയാലും ഒരിക്കലും മതിയാവുകയില്ല. കൂടുതൽ നീട്ടിപ്പറയാനുള്ള സമയമില്ല. ഈ ഒരു നല്ല ഒരു സ്തുതി അൽഹംദുലില്ലാ. ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മാസം വന്ന് ഇവിടെ ക്ലാസ് എടുത്തിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് സ്ത്രീകൾ സഹോദരിമാർ ഇവിടെ വന്നിരുന്നു. അൽഹംദുലില്ലാ, ഇനിയും ആ ക്ലാസ് നടക്കണം. ഇതുപോലെയുള്ളൊരു പള്ളിൻ്റെ സൗകര്യം ഇപ്പം ഞാനിവിടെ അറിയാൻ കഴിഞ്ഞു. ഏഴാം ക്ലാസ്സോളമുള്ള മദ്രസ ഇവിടെ നടന്നുകൊണ്ട് വരുന്നു. അൽഹംദുലില്ലാ, അല്ലാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇനിയും നമുക്ക് നല്ലൊരു ദർസിൻ്റെ ഭാഗത്തിലേക്കും നല്ലൊരു മുദരിസും ഒരു ദർസുമായും ഈ മഹല്ല് ആ ഉസ്താദിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി അവിടുത്തെ പൊരുത്തത്തിന് വേണ്ടി നമുക്ക് ഈ പള്ളിയെയും ഈ നാടിനെയും വളരെ മുൻപന്തിയിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് വേണ്ടത് നിങ്ങളുടെ സഹായമാണ്, ണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാരാകട്ടെ. ഈ സമയത്ത് കൂടുതലൊന്നും പറയുന്നില്ല. അർഹമുർ റഹീമായ രാജാദി രാജനായ അല്ലാഹ് നമുക്ക് ആ ഉസ്താദിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടാനുള്ള കൂടാനുള്ള ഭാഗ്യം നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതം മുഴുവനും നിരവധി ആളുകൾ ഓടിയെത്താറുണ്ട്, പല പ്രശ്നങ്ങൾ പറഞ്ഞു അവിടുത്തെ സന്നിധാനത്തിൽ വരാറുണ്ട്, പല പ്രശ്നങ്ങൾ വന്നു പറയാറുണ്ട്. പക്ഷേ ഒരവസരത്തിൽ പോലും ക്ലാസിൻ്റെ സമയത്ത് ഒരു സബക്ക് കട്ട് ചെയ്ത് ആ ഉസ്താദ് ആരെയും ശുശ്രൂഷിക്കുന്നതോ ആരെങ്കിലും വന്ന് മുഖം കാണിക്കുന്ന ചരിത്രം നമ്മുടെ പഠന സമയത്തുണ്ടായിട്ടില്ല. മുത്തഅല്ലിമീങ്ങളെ ഒരൊറ്റ സബക്ക് ഉസ്താദ് കുറ്റിയടിക്കാൻ പോകാറുണ്ട്, പര കുടിക്ക് പോകാറുണ്ട്. അതേപോലെ തന്നെ പല നല്ല കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ എല്ലാം സബക്ക് കഴിഞ്ഞിട്ടാണ്. ഒരു ദിവസത്തിൽ എത്ര സബക്കുണ്ടോ അത് മുഴുവനും തീർക്കാതെ ഉസ്താദിൻ്റെ മറ്റൊരു പരിപാടിയില്ല. അല്ലാഹുവേ, ആ നിലക്ക് നമുക്ക് ഇൽമ എന്ന വെളിച്ചം പകർന്നു തന്ന ആ ഉസ്താദിൻ്റെ ഖബറിടം നീ സ്വർഗീയമാക്കി കൊടുക്കണേ റഹ്മാനെ, ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അതേപോലെ തന്നെ രണ്ടു മാസം നോമ്പ് നോക്കി, ചിലപ്പോൾ ആ നോമ്പ് നോക്കുന്ന വൈകുന്നേരത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് അത് ഏതെങ്കിലും വീട്ടുകാരോട് പലപ്പോഴും നോമ്പുണ്ട്, പ്രത്യേകമായ ഒരു വിഭവം നോമ്പ് തുറക്കാനാകുന്ന സമയത്ത് കൊണ്ടുവരാൻ വേണ്ടി പലപ്പോഴും പറയാറില്ല. വന്നത് ഉള്ളത് തിന്ന് രണ്ട് മാസം തുടർന്നിട്ട് മുഹറമും അതേപോലെ റജബും, പക്ഷേ ഈ മുഹറമും റജബും റമദാൻ പിന്നെ നോമ്പ് നോക്കുന്ന സമയത്ത് പലപ്പോഴും ഒരു നോമ്പ് അനുഷ്ഠിച്ചാൽ ക്ഷീണിച്ച് ഉറങ്ങിപ്പോകുന്ന ഞങ്ങളാണെങ്കിൽ, ഈ നോമ്പല്ലാത്ത സമയത്ത് നോമ്പനുഷ്ഠിച്ച ഉസ്താദ് ആ നോമ്പിൻ്റെ സമയത്ത് പോലും ഒരൊറ്റ സബക്ക് മുടക്കിയ ചരിത്രം നമ്മുടെ ഓർമ്മയിലില്ല. അങ്ങനെ ആ രണ്ടുകളും നന്മകളും ചെയ്ത് അല്ലാഹുവിൻ്റെ ആ ബഹുമാനപ്പെട്ട ഉസ്താദിനെ അല്ലാഹു
മഗ്ഫിറത്ത് ചൊരിയണേ റഹ്മാനേ. അല്ലാഹുവേ ഈ ഒരുമിച്ച് കൂടൽ ഇത് ഇനിയും ഈ പുരോഗതിയിലെത്തിക്കണേ റഹ്മാനേ. ഈ പള്ളിക്ക് ഈ പള്ളിന്റെ കാര്യത്തിന് വേണ്ടി ഇന്നത്തെ ഈ പരിപാടിക്ക് വേണ്ടി ആരെല്ലാം നേതൃത്വം നൽകിയിട്ടുണ്ടോ, സേവനങ്ങൾ ചെയ്തിട്ടുണ്ടോ, സംഭാവനകൾ ചെയ്തിട്ടുണ്ടോ, ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ, കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ടോ, അവർക്കെല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം ഇരു രോഗത്തിലും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് എൻ്റെ പ്രിയ സ്നേഹിതൻ സുഹൃത്ത് അബൂബക്കർ ബാഖവി ഉസ്താദിൻ്റെ വലിയ ഒരു മുഹിബും കൂടിയാണ്. നമ്മളെല്ലാവരും ഉസ്താദിൻ്റെ മുഹിബാണ്, എല്ലാവരും ഉസ്താദിന് അഹ്ബാബിങ്ങളാണ്. എന്നാലും ആ ഉസ്താദിൻ്റെ എല്ലാ പരിപാടിയിലും എന്ത് തിരക്കുണ്ടെങ്കിലും ഓടി വന്ന് എത്തി നേതൃത്വം നൽകി ഇന്നിതാ നല്ല ഒരു കവിത ഞാൻ വായിച്ചപ്പോൾ വളരെ അതിശയപ്പെട്ടു പോയി. ഒരു ഏകദേശം ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു വലിയ പണ്ഡിതൻ രചിച്ച പോലെയുള്ള നല്ല ഈരടികളുള്ള ബൈത്തുകൾ ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദ് ഇവിടെ ഞങ്ങളിപ്പോൾ പാടി ഇൻഷാല്ലാ എല്ലാവർക്കും പണ്ഡിതന്മാർക്കൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അല്ലാത്തവർക്കും വിതരണം ചെയ്യാം. അവരത് സൗദി ഉസ്താദിൻ്റെ ആണ്ടെത്തുമ്പോഴെങ്കിലും അതൊന്ന് ഓതി അതൊന്ന് പാടി ഉസ്താദിന് വേണ്ടി ദ്വാ ചെയ്യണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഒരുമിച്ച് കൂടിയവർക്കെല്ലാവർക്കും അള്ളാഹുവേ നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെയും ഞങ്ങളെ മാതാപിതാക്കളെയും ഞങ്ങളെ ഉസ്താദന്മാരെയും ഞങ്ങളെ മാതാ ഞങ്ങളെ കുടുംബക്കാരെയും ഞങ്ങളെ സഹായിച്ചവരെയും സഹകരിച്ചവരെയും എല്ലാവരെയും സജ്ജനങ്ങളോടുകൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ എന്ന് മാത്രം പറഞ്ഞു നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.